ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ മുബാറക്. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു റംസാൻ വ്ളോഗാണ് എ ഡേ ഇൻ മൈ ലൈഫ്. പിന്നെ കുറച്ച് നോമ്പുതുറ റെസിപ്പീസും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് മോൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റാലുടൻ തന്നെ ബ്ലാങ്കറ്റ് എല്ലാം മടക്കി ബെഡെല്ലാം അറേഞ്ച് ചെയ്തിടാറുണ്ട്. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ള പണികളിലോട്ട് പോവാറുള്ളൂ. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ സൈറു ബ്രഷ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് രണ്ടുപേർക്കും ഞാൻ ഫുഡൊക്കെ കൊടുത്തു. ഇനി രണ്ടുപേരെ ഒന്ന് കുളിപ്പിക്കുകയാണ്. രാവിലെ തന്നെ കുളിപ്പിച്ച് നിർത്തുവാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ സമയത്താണ് വാഷിങ്ങും അയണിങ്ങും പിന്നെ മോളുടെ ഹോം വർക്ക് അങ്ങനെയുള്ളതെല്ലാം ഹെൽപ്പ് ചെയ്യലും എല്ലാം ഈ സമയത്താണ്. കാരണം ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിനുള്ള സമയം കിട്ടാറില്ല. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കുന്നില്ല, അപ്പോൾ ഒരുപാട് ടൈം ഉണ്ടാവും, അപ്പോൾ എല്ലാവർക്കും കാണാനും ബുദ്ധിമുട്ടായിരിക്കും. ക്ലീനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ വിൻഡോസൊക്കെ തുറന്നിടാറുണ്ട്, അപ്പോൾ നല്ല വെളിച്ചം അവിടെ നിന്ന് കിട്ടും. അത് കാണുമ്പോൾ തന്നെ ബാക്കിയുള്ള ജോലി ചെയ്യാൻ കുറച്ചും കൂടെ എനർജി ഉണ്ടാവും. പിന്നെ അത്താഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഡൈനിങ് ഒന്നും ക്ലീൻ ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ അത് ഈ സമയത്താണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. ക്ലീൻ ചെയ്ത് ഡൈനിങ് എല്ലാം കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കും ഈ സമയത്ത് തന്നെ. പിന്നെ നമ്മുടെ ഭക്ഷണ കാര്യങ്ങളെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് ഭക്ഷണം അങ്ങനെ കഴിക്കാതിരിക്കുക, ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, പിന്നെ ഒരുപാട് വെള്ളം കുടിക്കുക. അതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് അധികം ഫ്രൈഡ് ഐറ്റംസ് ഒന്നും കഴിക്കാതിരിക്കുക. കൂടുതലും ഫ്രൂട്ട്സും ഡേറ്റ്സ് വെച്ച് തന്നെ നോമ്പ് തുറക്കാൻ ശ്രമിക്കുക. ഡേറ്റ്സും സാധാരണ വെള്ളവും വെച്ച് തന്നെ നോമ്പ് തുറക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് അങ്ങനെ ഒരുപാടങ്ങ് വയറ് നിറഞ്ഞ് കഴിക്കാതിരിക്കുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഡൈനിങ് ടേബിളെല്ലാം സെറ്റായി, ഇപ്പം നമസ്കരിക്കാനുള്ള സമയമായി. നമസ്കരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഇരുന്ന് ഓതാറുണ്ട്. ഓതിക്കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലോട്ട് കയറുകയാണ്. ലഞ്ചിനുള്ള ചോറും കറികളും ഒക്കെ ഉണ്ടാക്കും. ഇത് തന്നെയാണ് പിന്നെ അത്താഴത്തിന് എടുക്കാറ്. ചോറ് അങ്ങനെ ചീത്തായി പോവുക അങ്ങനെ ഒന്നും ചെയ്യാറില്ല, ഞാൻ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ഇന്ന് ചോറും സാമ്പാറും ഫിഷ് ഫ്രൈയും ഒരു തോരനും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ മട്ട അരിയാണ് വാങ്ങുന്നത്. നന്നായിട്ട് കഴുകേണ്ട ആവശ്യമുണ്ട്, കാരണം അതിൽ നിന്ന് കളറ് വല്ലാതെ അങ്ങ് പോകും. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം മട്ട അരി ഉപയോഗിക്കാം. ഇവിടെ ഞാൻ നമ്മുടെ സ്പെഷ്യൽ സാമ്പാർ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള വെണ്ടയ്ക്ക വഴറ്റുന്നുണ്ട്. അപ്പോൾ രാവിലെ മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിൽ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. ചോറും സാമ്പാറിന് വേണ്ടിയുള്ള വെണ്ടയ്ക്കയും അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം ഞാൻ തോറിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീരയാണ്, ഇത് ഞങ്ങൾ വാങ്ങിയതല്ല. ഇത് ഞങ്ങളുടെ നെയ്ബർ കം ഫ്രണ്ട് തന്നതാണ്. താങ്ക്സ് രോഹിണി. അപ്പം നമുക്ക് തോരൻ വെക്കാനായിട്ട് ആദ്യം ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ എണ്ണയും കടുകും കറിവേപ്പിലയും മുളകും ഇട്ടാണ് ആദ്യം താളിക്കുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ചേർക്കാം. ഇത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ ചോറ് 5 വിസിൽ കേട്ട് അവിടെ റെസ്റ്റ് എടുക്കുവാണ്. ഇപ്പോൾ ഏകദേശം ചോറ് വെന്തിട്ടുണ്ടാവും, നമുക്കൊന്ന് നോക്കാം. ചോറിപ്പം വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് വടിച്ചെടുക്കാം.
അങ്ങനെ നമ്മളെ ചോറ് റെഡിയായി. ഇനി നമുക്ക് തോരത്തിന് വേണ്ടിയുള്ള അരപ്പരയ്ക്കാം. ഇവിടെ ഞാൻ 2 അല്ലി വെളുത്തുള്ളി, 1 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, കുറച്ച് ഉപ്പ് ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ചീരയിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക, കാരണം അരപ്പിൻ്റെ ആ ഒരു മണം മാറാനാണ്. എന്നതിന് ശേഷം മാത്രം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇവിടെ നമ്മുടെ തോരനും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ ഫിഷ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇത് മത്തിയാണ്, ഇന്ന് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മത്തി ഞാൻ സാധാരണ കറി വെക്കാറില്ല, കൂടുതലും ഫ്രൈ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഫ്രൈ ചെയ്യുന്നതിന് ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് മസാല ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളകുപൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 സ്പൂൺ. ഇതാണ് നമ്മുടെ ഫ്രൈയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമ്മൾ മുഴുവൻ മുളക് മിക്സിയിൽ വെച്ചൊന്ന് അരച്ചെടുത്തതാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1 നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഈ മസാലയെല്ലാം നമ്മൾ ഈ മീനിൽ നന്നായിട്ട് പുരട്ടി വെച്ച് കഴിഞ്ഞു. ഇങ്ങനെ നേരത്തെ ചെയ്താണ് ഞാൻ എപ്പോഴും വെക്കാറ്, കാരണം മത്തിയിൽ നന്നായിട്ട് ആ ഒരു എരിയും ആ ഒരു മസാലയുടെ ഫ്ലേവർ കിട്ടാനായിട്ട്. ഇടയ്ക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാൻ സാമ്പാർ ഇവിടെ ആക്കി, ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ താളിച്ചൊഴിച്ചാൽ മാത്രം മതി. ഈ സ്പെഷ്യൽ സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുത്തേക്കാം. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, നല്ല സ്പെഷ്യൽ സാമ്പാറാണ്. അങ്ങനെ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡിയായി, മക്കൾക്ക് വിശന്നു തുടങ്ങി. അപ്പം ഞാനിനി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. മക്കൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചെയ്യുന്നത് നോമ്പ് തുറക്കുള്ള ഭക്ഷണം ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് പാലാടയാണ് ഉണ്ടാക്കുന്നത്. അത് എല്ലാ നാട്ടിലും പാലാട എന്ന് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. അതിന് വേണ്ടത് ഞാനിവിടെ എടുക്കുന്നത് 1/2 കപ്പ് പച്ചരിയാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. ഇനി നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. 3-3.5 മണിക്കൂർ ഒന്ന് അരി കുതിർക്കാനായിട്ട് വെക്കാം. പാലാടയുടെ കൂടെ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുകയാണെന്ന്, അപ്പം പെപ്പർ ചിക്കന് വേണ്ടി ചിക്കൻ ഒന്ന് വെള്ളത്തിലിട്ട് ആ ഒരു തണുപ്പൊന്ന് മാറ്റിയെടുക്കാൻ പോവുകയാണ്. ചിക്കൻ്റെ തണുപ്പ് മാറുന്ന സമയം കൊണ്ട് നമുക്കിവിടെ അതിനുവേണ്ടിയുള്ള സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 3 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, 1 മുഴുവൻ വെളുത്തുള്ളിയും 1 മീഡിയം സൈസ് ഇഞ്ചിയും. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ തണുപ്പൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനു വേണ്ടിയുള്ള മസാല ചേർക്കാം. 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി വെളുത്തുള്ളി അത് അരച്ചെടുത്ത പേസ്റ്റിൽ നിന്ന് നേർ പകുതി നമുക്കിപ്പോൾ ചേർക്കാം. ബാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഉള്ളി വഴറ്റുമ്പോഴാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കനിലോട്ട് ഈ മസാല ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 15 മിനിറ്റ് നമുക്കൊന്ന് ഫ്രീസറിലൊന്ന് വെക്കാം. അപ്പോൾ ഈ ചിക്കനിലോട്ട് നന്നായിട്ട് മസാല പിടിക്കും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫുള്ളി ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് നമുക്കൊന്ന് ഒരു പകുതി ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ നമുക്ക് ആവശ്യം വേണ്ട രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം എണ്ണയിൽ നിന്നൊന്ന് മാറ്റാം. ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് വലിയ സവാള ചേർത്ത് വഴറ്റി കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം എപ്പോഴും കുക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യം വരില്ല. പിന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഉള്ളിയാവുന്ന സമയം കൊണ്ട് നമുക്ക് പാലാടയ്ക്കുള്ള മാവ് അരച്ചെടുക്കാം. ഇവിടെ ഞാൻ മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അര മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ എടുക്കാം. ഒരു മുട്ട, ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുതിർത്തി വെച്ചേക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അതിൽ നമ്മളിപ്പോൾ അരച്ചാലും ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവുമല്ലോ, അത് മാറ്റാൻ വേണ്ടിയാണ്. കാരണം ആ തരിതരിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ പാലാട കിട്ടില്ല ഉണ്ടാക്കുമ്പോൾ. മാവിൻ്റെ കട്ടി നമ്മുടെ അപ്പത്തിൻ്റെ മാവിൻ്റെ കട്ടിയേക്കാളും കുറവാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് കട്ടിയാവാൻ പാടില്ല. നമുക്കിനി മാവൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഉള്ളി എന്തായെന്ന് നോക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ബാക്കി വന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള മസാലയും നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എരിവ് കൂടുതലോ കുറവോ ആണെങ്കിൽ കുരുമുളക് പൊടി കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം, കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം മസാലയുടെ പച്ചമുളകൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത ശേഷവും നമുക്കൊരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഈ സ്റ്റേജിലാണ് നമ്മളിതിൻ്റെ പുറത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്തതിന് ശേഷം ചിക്കനും നമ്മുടെ മസാലയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് ആ ചിക്കനിൽ ആ മസാല പിടിക്കാനായിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഈ സമയം വെള്ളം ചേർക്കരുത്. അടച്ച് വെച്ച് 5 മിനിറ്റിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു 1/2 കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് തിളവന്നതിന് ശേഷം നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ നല്ല സൂപ്പ് പെപ്പർ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി പാലാടയിലോട്ടുള്ള കാര്യങ്ങൾ നോക്കാം. പാലാട ചൂടാനായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രം മാവ് ഒഴിച്ച് നമുക്ക് പാലാട ഒന്ന് ചുറ്റിച്ചെടുക്കാം.
വളരെ നൈസായിട്ടാണ് ഈ പാലാട ഇരിക്കുന്നത്. അത് നമ്മൾ രണ്ട് ഫോൾഡായിട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഇങ്ങനെ ചുറ്റിച്ച് ഒരു രണ്ട് സെക്കൻഡ് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഇത് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യും, പിന്നെ വീണ്ടും ഒരു ഫോൾഡ് ചെയ്താണ് നമ്മുടെ പാലാട ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പാലാടയും ചുറ്റെടുക്കാം. ഇവിടെ പാലാടയ്ക്ക് ഒരാൾ വെയിറ്റിംഗ് ആണ്. പാലാട കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല സോഫ്റ്റാണ്, എല്ലാ കുട്ടികൾക്കും ഈ പാലാട ഇഷ്ടമാവും. ഇപ്പോൾ 6 മണിയായി. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫ്രൂട്ട്സൊക്കെ നോമ്പ് തുറക്കാനായിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ജ്യൂസ് ക്യാരറ്റും ഓറഞ്ചും വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. നല്ല ടേസ്റ്റി ജ്യൂസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നോമ്പ് തുറ കഞ്ഞിയുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ. നല്ല സ്പെഷ്യൽ ട്രഡീഷണൽ നോമ്പ് കഞ്ഞിയാണ്. ബാങ്കു എടുത്തു, അപ്പോൾ ഇനി നോമ്പ് തുറക്കുകയാണ്. ഫസ്റ്റ് ഡേറ്റ്സ് വെച്ച് തന്നെയാണ് നോമ്പ് തുറക്കുന്നത്. നോമ്പ് തുറന്ന ശേഷം നമസ്കാരവും ഓതലും എല്ലാം കഴിഞ്ഞ് ഒരു 8 മണി ആവുമ്പോഴത്തേക്കും മാത്രമേ ചായ ഇടാറുള്ളൂ. എപ്പോഴും ഈ രീതിയിൽ തന്നെയാണ് കഴിക്കാറുള്ളത്. ഒരുപാട് ഐറ്റംസ് ഒന്നും റമദാൻ സമയത്ത് ചെയ്യാറില്ല. പിന്നെ സാലഡും കൂടെ ഉണ്ടാവും. ഇന്ന് ഒരുപാട് ഫ്രൂട്ട്സ് കഴിച്ചതുകൊണ്ട് സാലഡ് വേണ്ടെന്ന് വെച്ചു. ഫുഡെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി സിങ്ക് നീറ്റാക്കി. അത്താഴത്തിനുള്ള അലാം വെച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ അത്താഴത്തിന് എഴുന്നേറ്റു, ബ്രഷിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് കയറുകയാണ്. ഇനി ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇന്നലെ തന്നെ ആ ഫ്രീസറിൽ നിന്ന് നമ്മൾ ചെയ്ത് വെച്ച ഫിഷിനെ ഞാൻ താഴോട്ട് മാറ്റിയിരുന്നു, അതുകൊണ്ട് തണുപ്പെല്ലാം മാറി നമുക്ക് പൊരിക്കാൻ പാകത്തിനായിട്ടുണ്ട്. എല്ലാ ദിവസവും ചോറല്ല, പുട്ടും ദോശയും മാറി മാറി വയ്ക്കാറുണ്ട്. ഹസ്ബൻഡിന് കൂടുതലും ചോറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അത്താഴത്തിന് കൂടുതലും ചോറ് വെക്കുന്നത്. പിന്നെ മത്തി ഫ്രൈ അത്താഴത്തിന് ഇത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മത്തി നല്ല ഇഷ്ടമാണ്, പക്ഷേ അത്താഴത്തിനായതുകൊണ്ടോ എന്നറിയില്ല ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു റമദാൻ ഡേ. ഐ ഹോപ്പ് യു ഓൾ എൻജോയ് ദിസ് വീഡിയോ. തമ്പ്നെയിലിൽ ഞാനൊരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിതാണ്. ഞാൻ പോസ്റ്റ് ചെയ്ത റെസിപ്പീസ് നിങ്ങൾ ട്രൈ ചെയ്തു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും ഇങ്ങനൊരു റെസ്പോൺസ് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടല്ല റെസിപ്പീസ് പോസ്റ്റ് ചെയ്തത്. പിന്നെ എനിക്കറിയാം ഇതൊരുപാട് ലെങ്തി വീഡിയോ ആയിപ്പോയി. താങ്ക് യു സോ മച്ച്. സീ യു നെക്സ്റ്റ് ടൈം ഇൻ അനദർ വീഡിയോ. റമദാൻ കരീം.